നമസ്കാരം, എല്ലാവർക്കും വാഗ്വിദ്യ ഫോട്ടോഗ്രാഫറിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഒരു ബേർഡ് ഫോട്ടോഗ്രാഫറിൻ്റെ പിന്നാലെ പോവുകയാണ്. ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ആ ഫോട്ടോഗ്രാഫർ അനുഭവിക്കുന്ന വിഷമവും കഷ്ടപ്പാടും നമ്മൾ ആരും കാണുന്നില്ല എന്നതാണ് സത്യം. ഒരു ഫോട്ടോ എടുത്തത് ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഇട്ടാൽ അതിൽ 10-9 കമൻറ്റുകൾ നല്ലതായാലും ഒരു കമൻറ്റ് നമ്മളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ അതൊരു ഫോട്ടോഗ്രാഫർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കും. ഇതിനർത്ഥം നെഗറ്റീവ് കമൻറ്റ് ഇടരുത് എന്നല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടും സാഹചര്യവും മനസ്സിലാക്കി കമൻറ്റ് ഇടുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ചില നെഗറ്റീവ് കമൻറ്റുകൾ ഒരു ഫോട്ടോഗ്രാഫറെ തൻ്റെ കുറവുകളെ മനസ്സിലാക്കുവാനും മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നവയുമായിരിക്കും. ഈ ചാനൽ ഉദ്ദേശിക്കുന്നതും അതുതന്നെയാണ്. തൻ്റെ കഴിവുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുന്ന ഏതൊരു വ്യക്തിയെയും സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുക എന്നതാണ് ഈ ചാനൽ കൊണ്ടുള്ള ലക്ഷ്യം. വാഗ്വിദ്യ ഫോട്ടോഗ്രാഫറിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.